ഞാൻ വേറൊരു കവിത ചൊല്ലുന്നത് പകൽ നിലാവ് എന്ന ഒരു കവിതയാണ് ഇതിനകത്ത് എനിക്ക് എനിക്ക് തന്നെ രസം തന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തെ ഒരു സ്ത്രീയായിട്ട് സങ്കല്പിച്ചുകൊണ്ടാണ് ഈ കവിത എഴുതിയിട്ടുള്ളത് കേരളത്തിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരം അല്ല തല കാസർഗോഡാണ് കാസർഗോഡ് ശിരസ് വച്ചിട്ട് ഇങ്ങനെ ശയിക്കുന്ന ഒരു സ്ത്രീ അവരുടെ ഓരോ ശരീരഭാഗങ്ങളിലും കാലിൽ പാദത്തിൽ മുടിയിൽ മുഖത്തൊക്കെ ഓരോ പുഴകളെ രേഖപ്പെടുത്തിയൊണ്ട് ആ രീതിയിൽ കേരളത്തെ അടയാളപ്പെടുത്താൻ ശ്രമിച്ച ഒരു കവിതയാണ് പകൽനിലാവ് എന്നാണ് ഈ കവിതയിലെ പേര് സാക്ഷ്യം ആകാശപ്പെരുമാൾ ബോധ്യം പ്രണയത്തിരുനാൾ രാക്കിളി കൂട്ടുകാരില്ല പൂത്തിരിത്താരകളില്ല മുറ്റം വെയിൽ ചാർ കുടിക്കേ ഒറ്റയ്ക്കു വന്നു നിലാവ് കണ്ണിൽ വിഷാദ സമുദ്രം ചുണ്ടിൽ ആക്രാന്തമാധുര്യം ലോക പുരാതന കാവ്യം വായിച്ച നെഞ്ചിലാകാശം എങ്ങോ വെയിലൊളിച്ചപ്പോൾ എങ്ങും പരന്നു നിലാവ് ഓറഞ്ചു വൃക്ഷത്തണലിൽ രാമച്ചമെന്നതുപോലെ ചാഞ്ഞും ചരിഞ്ഞും കിടക്കും കേരളമെന്നതുപോലെ നെറ്റിയിൽ തൊട്ടു തൊട്ടുനിലാവ് സ്വപ്നത്തിലെ മാങ്കിടാവ് ഉച്ചിയിൽ ചന്ദ്രഗിരിയും പൊക്കിളിൽ ഇഷ്ടമുടിയും കൈവിരൽ തോറും കബനി കാൽനഖത്തിൽ താമ്രവർണി വെൺമുലയിൽ പാൽഭവാനി കൺമുന ചിത്താരിക്കാരി ഓമൽ വയറ്റിൽ നിളയും താഴയായി ചൂർണിപ്പുഴയും ചുംബനത്തിൻ ജലപാതം മുങ്ങിപ്പോയി ദേഹങ്ങൾ ഓളങ്ങളിൽ സഞ്ചരിച്ചു സ്നേഹത്തിൻഗാസപ്പൂക്കൾ ഉത്സവം ഘോഷിച്ചതുള്ളം വിസ്മയം എന്നതേ കള്ളം പെട്ടെന്ന് പെയ്തു മേഘങ്ങൾ പൊട്ടി കണ്ണീരിൻ മലകൾ ദുഃഖത്തിൻ ഭിത്തിപ്പുറത്ത് ഹർഷത്തിൻ പോസ്റ്റർ പതിച്ച് ഒറ്റയ്ക്കു തന്നെ മടങ്ങി കുട്ടിയപ്പോൾ തേന്നിലാവ് ഓർക്കുമ്പോൾ ഓർക്കുമ്പോഴെല്ലാം നേർത്തൊരു കാളലുണ്ടുള്ളിൽ ഓർക്കുമ്പോൾ ഓർക്കുമ്പോഴോർക്കുമ്പോഴെല്ലാം നേർത്തൊരു കാളലുണ്ടുള്ളിൽ